നിറങ്ങളുടെ മഷി. നീല, കളങ്കമില്ലായ്മ. പുതിയ പേന പോലെ തന്നെ അവൾ എൻ്റെ ഇടത്തെ മാറിൽ ഒതുങ്ങിയിരുന്നു. അവളുടെ മഷിയുടെ നിറം എനിക്കറിയില്ല. വലം കൈയാൽ എൻ്റെ ഇടത്തെ മാറിൽ തലോടുമ്പോൾ അവളുടെ നിശ്വാസം എൻ്റെ വിരലുകളെ ഉറക്കുന്നു. ഇടതു കൈവിരലുകളാൽ എഴുതാൻ കഴിഞ്ഞിരുന്ന കുഞ്ഞുനാളിൽ അവൾ ഇല്ലായിരുന്നു. കടും ചുവപ്പ്, നഷ്ടം. കരൾ, പിന്നെ ഹൃദയം. ഇടയിലുള്ള വ്യാസം പ്രേമം. അതിനപ്പുറം പോയാൽ വിശുദ്ധിയില്ലാത്ത കമിതാക്കൾ. ഭാഗ്യമുണ്ടെങ്കിൽ നാളെ സ്നേഹിച്ചു കെട്ടിയവർ. ബാക്കിയുള്ളവർ വിവാഹിതർ. പേപ്പറിൽ പുരളാതെ പോയ മഷി സത്യത്തിലേക്ക് പടരുംതോറും പേനമുനയ്ക്കും പേപ്പറിനും ഇടയിൽ അകപ്പെട്ടതെല്ലാം നിരർത്ഥകമാകുന്നു. ആരോ എറിഞ്ഞ മഴുവിൻ്റെ ദിക്കുപോലെ. പച്ച സത്യം. നിറയെ കുത്തിക്കുറിച്ചേച്ചു മറച്ചുവെക്കും താളുകൾ പോലെ പൂട്ടിയിട്ട ചില്ലലമാരയിൽ നിശബ്ദതയിലൊതുങ്ങി ഇന്നലെയുടെ വിശ്വസാഹിത്യകാരൻ. പൊടിതൂവിയ ഫലകങ്ങൾക്കുള്ളിൽ പച്ച വെളിച്ചത്തിൽ മരിച്ച ചിലന്തി കുടുങ്ങിപ്പോയ ചുക്കിലി വലയ്ക്കൊരു താങ്ങായി വെങ്കലത്തിൽ വാഗ്ദേവത കുണുങ്ങി നിൽക്കുന്നു. എഴുത്തുമേശമേൽ ചിതറിയ തൂലികകളൊന്നെടുത്ത് നാടിൻ്റെ നിശ്വാസത്തിൽ ചാലിച്ച മഷിയാവുക നീ. തലയോട്ടിയിലേക്ക് നിറയൊഴിക്കാമെന്നും വിരലുകൾ അറുക്കാമെന്നും നാക്കുകൾ പിഴുതെറിയാമെന്നുമുള്ള അക്ഷരത്തെറ്റുകൾ തിരുത്തുവാൻ ഇനി കുഞ്ഞു സ്കൂളിലെ മാഷിൻ്റെ പേനയിൽ നിറയാം. വെളുപ്പ്, ദുഃഖം. മഷി വിഷമായിപ്പോയി. എന്നിട്ടും എഴുത്തറിയാത്തവനും മഷി വേണം. മഷി പേടിക്കുന്ന പേനകളെപ്പോലെ മകരനിലാവിലെത്താൻ മറന്നുപോയ കുളിരിനെ ശപിക്കാൻ എനിക്കറിയില്ല. കരിയിലയാവാൻ മടിക്കുന്ന ഇലകൾക്കും വഴിതെറ്റിയ ഋതുഭേദങ്ങൾ നയിക്കുന്ന ഭരണാധികാരികൾക്കും ഓരോ കുപ്പി മഷി വാങ്ങിക്കൊടുക്കണമെന്ന് മറവിക്ക് ഒരു കുറിപ്പേകി. കവിളുകൾക്ക് തണുപ്പേകി മാണ്ടുറങ്ങിക്കഴിഞ്ഞപ്പോൾ വിഷമിറങ്ങിയ മഷിയുടെ നിറമാകുന്നു വെളുപ്പ്.